നമ്മുടെ സുഹൃത്തുക്കളെ, എൻ്റെ കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നിങ്ങൾ കണ്ടുകാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ എപ്പിസോഡും നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് കടക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് വ്യത്യസ്തമായ ഒരു ടോപ്പിക്ക് കെമിസ്ട്രിയിൽ പറയാനാണ്. ഓർഗാനിക് കെമിസ്ട്രി, ദ ഡമാർ പടാർ ഓഫ് ഓൾ സയൻസസ്. നിങ്ങളെല്ലാവരും കേട്ട് കാണും ഈ ഓർഗാനിക് കെമിസ്ട്രിയെ കുറിച്ച്. പല കുട്ടികളും, ഈ കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, സാർ ഓർഗാനിക് കെമിസ്ട്രി ബുദ്ധിമുട്ടാണ് സാർ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ അതിനൊന്ന് ഇഷ്ടപ്പെട്ട് നോക്കൂ, നിങ്ങൾ അതിനൊന്ന് സ്നേഹിച്ച് നോക്കൂ, നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആ ഒരു പാഷനേറ്റായിട്ട് പഠിക്കാൻ പോകുന്നൊരു ടോപ്പിക്കായിരിക്കും ഓർഗാനിക് കെമിസ്ട്രി. ഒരുപാട് കുട്ടികൾ ലോകത്ത് ഓർഗാനിക് കെമിസ്ട്രിയിൽ റിസർച്ച് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ സ്റ്റാൻഡേർഡ്സ് ഉയർത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച ഒരു ബ്രാഞ്ച് ഓഫ് സയൻസാണ് ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഈ ഓർഗാനിക് കെമിസ്ട്രിയുടെ ചരിത്രം എന്ന് മുതലാണ് തുടങ്ങുന്നത്? ഓർഗാനിക് കെമിസ്ട്രി മനുഷ്യന് വളരെ പണ്ട് മുതലേ അറിയാം. നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാവുന്ന പ്രോഡക്റ്റുകളും ആ ഹ്യൂമൻ ബോഡിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് ഓർഗാനിക് കെമിസ്ട്രിയെ കുറിച്ച് അറിവുകളുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് ഓർഗനൈസ്ഡ് ആയിരുന്നില്ല. എന്ന് മുതലാണ് ഓർഗാനിക് കെമിസ്ട്രി എന്നുള്ള ഒരു പദം കോയിൻ ചെയ്തത്? 1815 ജോൺ ജേക്കബ് ബസീലിയസ് എന്ന് പറയുന്ന ഒരു സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ്, ഒരു സ്വീഡിഷ് കെമിസ്റ്റാണ് ആദ്യമായി ഇതിനൊരു നിർവചനം കൊടുക്കുന്നത്. ഓർഗാനിക് കോമ്പൗണ്ട്സ് ആർ ദ കോമ്പൗണ്ട്സ് ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് ഓൺലി ബൈ ദ ലിവിങ് ബോഡീസ്, അല്ലെങ്കിൽ ലിവിങ് സെൽസിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കോമ്പൗണ്ട്സിനെയാണ് അദ്ദേഹം ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞത്. അതിൻ്റെ സയൻസിനെയാണ് അദ്ദേഹം ഓർഗാനിക് കെമിസ്ട്രി എന്ന് വിളിച്ചത്. 1815 അദ്ദേഹം തിയറി ഓഫ് വൈറ്റലിസം, വൈറ്റൽ ഫോഴ്സ് തിയറി, വൈറ്റാലിറ്റി എന്നൊക്കെ പറയുന്ന ഒരു തിയറി അദ്ദേഹം കോയിൻ ചെയ്യുകയാണ്. അദ്ദേഹം കോയിൻ ചെയ്തിട്ട് പറഞ്ഞു, ലോകത്തിലാകെ രണ്ടേ രണ്ട് തരം കോമ്പൗണ്ട്സേ ഉള്ളോ, ഇനോർഗാനിക് ആൻഡ് ഓർഗാനിക്. ഓർഗാനിക് ക്യാൻ ബി മെയ്ഡ് ഓൺലി ബൈ ദ ലിവിങ് സെൽസ് ആൻഡ് ഇനോർഗാനിക് കോമ്പൗണ്ട്സ് ക്യാൻ ബി ഫൗണ്ട് ഇൻ ദ അറ്റ്മോസ്ഫിയർ. നമുക്ക് എൻവയോൺമെൻറ്റിലെ, നമ്മുടെ പ്രകൃതിയിൽ കാണാൻ പറ്റുന്ന കോമ്പൗണ്ട്സിനെയാണ് അദ്ദേഹം ഇനോർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് വിളിച്ചത്. അങ്ങനെ ഇരിക്കെ ഒരു യുവ തുർക്കി, ഒരു ചെറിയൊരു പയ്യൻ ഇദ്ദേഹത്തെ വന്ന് കാണണം. ഇദ്ദേഹത്തെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, സാർ എനിക്ക് സാറിൻ്റെ കീഴിൽ റിസർച്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് സാർ. അപ്പോൾ എന്താണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു ബർസീലിയസ്. ബർസീലിയസ് ചോദിച്ചപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, സാറേ ഞാനൊരു ഡോക്ടറാണ് സാർ, ഒബ്സ്ട്രിക്സ് പഠിച്ചിട്ടുള്ള, നമ്മുടെ ഈ ചൈൽഡ് ബർത്തും സർജറിയും മിഡ്വൈഫറിയൊക്കെ പഠിച്ചിട്ടുള്ളൊരു ഒരു കുട്ടി ഡോക്ടറാണ് സാർ ഞാൻ. നിങ്ങളെന്തിന് എൻ്റെ കീഴിൽ റിസർച്ച് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഓൾറെഡി ഡോക്ടറല്ലേ? അപ്പോൾ പറഞ്ഞു, ഞാനവിടെ ഈ എക്സ്പെരിമെൻറ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കുറേ കാര്യങ്ങൾ ഈ സർജറിയുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള പ്രൊഫസർ എൻ്റെ അടുത്ത് പറഞ്ഞു, യു ഹാവിങ് എ വെരി ഗുഡ് സ്കിൽ ഇൻ കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നീ ഉടനെ പെടുന്ന് വെച്ച് പിടിച്ചോ, സ്റ്റോക്ക്ഹോമിലെ സ്വീഡനിലുള്ള ഒരു അധികായകനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് ബർസീലിയസ്. അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു. ഞാൻ അതാണ് സാറേ വന്നത്. അപ്പോൾ പറഞ്ഞു, ആ ശരി ഓക്കെ ഞാനെടുക്കാം, പക്ഷെ ഞാൻ ചെയ്യുന്നത് മുഴുവൻ ഇനോർഗാനിക് കെമിസ്ട്രിയുടെ റിസർച്ചുകളാണ്. വി ആർ ഹാവിങ് ഓൺലി ദ റിസർച്ച് ഓഫ് ഇനോർഗാനിക് കെമിസ്ട്രി. യു ജസ്റ്റ് തിങ്ക് ദാറ്റ് ഓർഗാനിക് കോമ്പൗണ്ട്സ് കൻ നോട്ട് ബി മെയ്ഡ് ഇൻ ദ ലാബ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതെന്ത് സാറേ, ഞാനൊരു ഫോഴ്സ് തിയറി ഒക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, വൈറ്റൽ ഫോഴ്സ് തിയറി, വൈറ്റാലിറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇത്രയ്ക്കേ ഉള്ളൂ, അത് ലാബിലുണ്ടാക്കാൻ പറ്റില്ല, ആകെ കൂടി പറ്റുന്നത് ഇനോർഗാനിക് കോമ്പൗണ്ട്സ് മാത്രമാണ്. അപ്പോൾ അതിൽ എൻ്റെ മോൻ റിസർച്ച് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ശരി, എന്നാൽ ശരി സാറേ ഞാൻ ഇനോർഗാനിക് കോമ്പൗണ്ട്സിൽ റിസർച്ച് നടത്താം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇനോർഗാനിക് കോമ്പൗണ്ട്സിൽ റിസർച്ച് ആരംഭിക്കുകയാണ്. ഫ്രെഡറിഷ് വോളർ എന്ന് പറഞ്ഞ ജർമ്മൻ ഡോക്ടർ, അങ്ങനെ അയാൾ റിസർച്ചൊക്കെ ഇനോർഗാനിക് കെമിസ്ട്രിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ ലാബാണ്. ആ ചെറിയ ലാബിൽ അദ്ദേഹം റിസർച്ച് നടത്തിയൊരു ദിവസം അദ്ദേഹം റിസർച്ച് കഴിഞ്ഞ് അയാളുടെ റൂമിലേക്ക് പോയി.
പിറ്റേ ദിവസം വന്നു നോക്കുമ്പോൾ അവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ട്. എന്താണ് കുഴപ്പം? അവിടെ എലിശല്യം വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഇയാൾ നോക്കിയപ്പോൾ ഇയാൾ തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുള്ള എക്സ്പെരിമെൻസിൻ്റെ ആ ടെസ്റ്റ് ട്യൂബുകൾ മുഴുവൻ നിലത്ത് വീണ് പൊട്ടിച്ചതറിക്കെടുക്കണം. ആൻഡ് ദ ലിക്വിഡ്സ് ഇൻ ദ ടെസ്റ്റ് ട്യൂബ്സ് ഗോട്ട് മിക്സ്ഡ് അപ്പ്. ആ ലിക്വിഡ്സൊക്കെ ആകെ മൊത്തം മിക്സ്ഡ് ആയിട്ട് എന്തൊക്കെയോ കോമ്പൗണ്ട്സുകളൊക്കെ അവിടെ ഉണ്ടായി പരന്ന് അവിടെ കിടക്കണം. നമ്മളായിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളായിരുന്നുണ്ടെങ്കിൽ നമ്മളത് എത്തിച്ച് നോക്കി കണ്ടു കഴിഞ്ഞാൽ അയ്യോ നിറച്ച വേസ്റ്റുകൾ പൊട്ടിച്ചതറി കിടക്കണം. ആ ടെൻഡർ ക്ലീൻ എന്ന് പറഞ്ഞ് നമ്മളവിടുന്ന് സ്ഥലം കാലിയേക്കും. അദ്ദേഹം പക്ഷെ എന്ത് ചെയ്തു? അദ്ദേഹം ആ ലാബിലേക്ക് കടന്ന് ലാബിൻ്റെ ഉള്ളിലൊന്ന് എത്തിച്ചു നോക്കി. കാര്യമായി എത്തിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആള് ഞാൻ എക്സ്പെരിമെൻ്റ് ചെയ്യാത്ത ചില പ്രോഡക്റ്റുകളൂടെ ഉണ്ടായി കിടക്കുന്നുണ്ടല്ലോ, ഇതെന്താണ് ഈ പ്രോഡക്റ്റ്? ആ നോട്ടത്തിന് നമ്മൾ പറയുന്നത് ചരിത്രം മാറ്റിമറച്ച നോട്ടം എന്നാണ് ലോകം അതിനെ വാഴ്ത്തിയത്. ചരിത്രം സൃഷ്ടിച്ച നോട്ടം. ആ നോട്ടം അദ്ദേഹം അറിഞ്ഞാൽ അറിഞ്ഞു കുറച്ച് കോമ്പൗണ്ട്സൊക്കെ കിടക്കുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ നല്ല ഷൈനിങ് ഗ്ലോബ്യൂൾസ്, നല്ല തിളങ്ങുന്ന ഉണ്ടമണികൾ. അയാൾ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് ചെയ്തിട്ടില്ലല്ലോ. കമ്മാൻ, ഹൂ ഹാസ് ഡൺ ദിസ് എക്സ്പെരിമെൻ്റ്? ഐ ഡോണ്ട് നോ, ബിക്കോസ് ഓഫ് സം മിക്സിംഗ് ഓഫ് ദി സം ലിക്വിഡ്സ് മൈ ഹാവ് ഹാപ്പൻഡ്. ഈ റിയാക്ഷൻ ആയത് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ആ തിളങ്ങുന്ന ആ ഉണ്ടമണികൾ, ആ ഷൈനിങ് ഗ്ലോബ്യൂൾസ് അദ്ദേഹം കോരി ഇങ്ങനെ എടുത്തു. അദ്ദേഹം കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അറ്റൻഡറെ നീ വന്നത് ക്ലീൻ ചെയ്തോളൂ, നൗ ഇറ്റ് ഈസ് റെഡി ടു ക്ലീൻ. അദ്ദേഹം അത് പറഞ്ഞ് മാറി നിന്നു, ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് അദ്ദേഹം വന്ന് ലാബിൽ വന്നതിന് ശേഷം അയാൾ തല പുകഞ്ഞ് ആലോചിച്ചു, ഇത് എന്താണ് ഈ കോമ്പൗണ്ട്? ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഈ കോമ്പൗണ്ട്. ഇയാൾ എന്ത് ചെയ്തു? ഈ കോമ്പൗണ്ടിൻ്റെ കണ്ടൻറ്റ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. കണ്ടൻറ്റ് കണ്ടുപിടിക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ കോമ്പൗണ്ട് ഒരു ഓർഗാനിക് കോമ്പൗണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ദൈവമേ, ഓർഗാനിക് കോമ്പൗണ്ട് ഞാൻ ലാബിലുണ്ടാക്കി. ആ കോമ്പൗണ്ടിൻ്റെ പേര് മറ്റൊന്നുമായിരുന്നില്ല, യൂറിയ എന്നുള്ള കോമ്പൗണ്ടായിരുന്നു. 1828 ഒരു മഹാസംഭവം, അതാണ് യൂറിയയുടെ കണ്ടുപിടുത്തം. അദ്ദേഹം നേരെ ബെർസീലിയസിനോടൊക്കെ വെച്ച് പിടിച്ചിട്ട് പറഞ്ഞു, സാർ ഞാനൊരു വലിയ സംഭവം കണ്ടുപിടിച്ചു സാറേ, നമ്മുടെ ഓർഗാനിക് കോമ്പൗണ്ടായിട്ടുള്ള യൂറിയ ഞാൻ ലാബിൽ കണ്ടുപിടിച്ചു. അദ്ദേഹം പറഞ്ഞു, നിനക്ക് പ്രാന്താണ്, നീ ഡോക്ടറാണ്, വെറുതെ ആവശ്യമില്ലാണ്ടതൊക്കെ പഠിച്ച് നിൽക്കണ്ട, വല്ല സർജറിയൊക്കെ ചെയ്യേണ്ട, നീ വെറുതെ ആവശ്യമില്ലാണ്ട് ഈ കെമിസ്ട്രിയിൽ വന്ന് ഇതൊക്കെ ഇനി പ്രശ്നം. ഞാൻ അപ്പോഴേ പറഞ്ഞു വേണ്ടാന്ന്. പറഞ്ഞു, ഇല്ല സാറേ ഞാനത് കണ്ടുപിടിച്ചു. എന്നാ നീ ഒരു കാര്യം ചെയ്യും, വീണ്ടും നീ ലാബിൽ സിമ്പിളായിട്ട് എക്സ്പെരിമെൻറ്റുകൾ, ഇതിപ്പോൾ എലി കണ്ടുപിടിച്ചതല്ലേ, നീ കണ്ടുപിടിച്ചതൊന്നല്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു ശരിക്കും ലാബിൽ പ്രിപ്പയർ ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞു വിട്ടു. അദ്ദേഹം പിന്നൊരു 3 ആഴ്ച ഇതിൻ്റെ പുറകെ കഠിനമായി പരിശ്രമിച്ചു. കഠിനമായി പരിശ്രമിച്ചിട്ട് അദ്ദേഹം യൂറി ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ബോസായിട്ടുള്ള ബെർസീലിസിന് കൊണ്ടുകൊടുത്തു, സാർ ഐ ഹാവ് മെയ്ഡ് ഓർഗാനിക് കോമ്പൗണ്ട് ഇൻ ദ ലാബ് എന്ന് പറഞ്ഞ് കൊണ്ടുകൊടുത്തു. ലോകം മാറിമറിഞ്ഞു. ബെർസീലിയസ് ഞെട്ടി. അദ്ദേഹം പറഞ്ഞ ആ തിയറി ലോകം മുഴുവൻ അംഗീകരിച്ച. അദ്ദേഹത്തിന് അംഗീകാരങ്ങളും വളരെ വലിയ ലോറൽസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ഫ്രെഡറിഷ് വള്ളർ പറഞ്ഞു, സാർ ദ തിയറി ഓഫ് വൈറ്റാലിസം ഈസ് ബ്രോക്കൺ. ഐ ബ്രോക്ക് ദ തിയറി ഓഫ് വൈറ്റൽ ഫോഴ്സ്. ഞാൻ തകർത്തിരിക്കുന്നു സാറേ എന്ന് പറഞ്ഞു. അവിടെ നിന്നും റിസർച്ചുകളുടെ ഒരു കുത്തൊഴുക്കാണ് നടന്നത്. ഓർഗാനിക് കോമ്പൗണ്ട്സ് ലാബിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു വലിയ ശ്രമങ്ങൾ. ലാബിൽ അദ്ദേഹം പല പല ഓർഗാനിക്കായിട്ടുള്ള കോമ്പൗണ്ട്സുകൾ, പ്രകൃതിയിലുണ്ടാകുന്ന അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഉണ്ടായിരുന്ന കോമ്പൗണ്ട്സ് അവർ ലാബിലുണ്ടാക്കാൻ ശ്രമിച്ചു തുടങ്ങി. 1845 ഫ്രെഡറിഷ് വോളറിൻ്റെ ഒരു ശിഷ്യൻ കോൾബ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഓർഗാനിക് കെമിസ്ട്രി പഠിക്കുമ്പോൾ കോൾബ് സിന്തസിസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ആ കോൾബ് 1845 ആസിറ്റിക് ആസിഡ് ലാബിലുണ്ടാക്കി. ലോകം അത്ഭുതം കൊണ്ടു. ഓർഗാനിക് കോമ്പൗണ്ട്സ് ആസ് മെയ്ഡ് ഇൻ ദ ലാബ്, കം ഓൺ മാൻ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം 1861 നമ്മളൊക്കെ അറിയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാൾ ഡിമിട്രി മെൻഡലീഫ്, അറിയില്ലേ ഡിമിട്രി മെൻഡലീഫ്, നമ്മുടെ പീരിയോഡിക് ടേബിൾ, ആദ്യത്തെ പീരിയോഡിക് ടേബിൾ 1869 ഒരാൾ ഇല്ലേ മോസ്കോ യൂണിവേഴ്സിറ്റി ആവോ, ആ ഡിമിട്രി മെൻഡലീഫ് ആധികാരികമായി ഓർഗാനിക് കെമിസ്ട്രിയെക്കുറിച്ചൊരു പുസ്തകം എഴുതുന്നു, ഓർഗാനിക് സിന്തസിസിനെ കുറിച്ചൊരു പുസ്തകം എഴുതുന്നു. ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്ന ആ വലിയ ബ്രാഞ്ച് ഓഫ് സയൻസ് വളരുകയായിരുന്നു.
1882 വീണ്ടും ഒരു അത്ഭുതം സംഭവിച്ചു. എന്താണെന്നല്ലേ, നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കുത്തക എന്തായിരുന്നു നിങ്ങൾക്കറിയോ? നമ്മുടെ ഇന്ത്യയുടെ കുത്തക എന്ന് പറയുന്നത് നമ്മുടെ കുരുമുളകും അതേമാതിരി നീലവുമായിരുന്നു. നീലം നിങ്ങൾ കേട്ടണ്ട, ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതറിയില്ല. നമ്മൾ നീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉജാലയാണ്. നമ്മുടെ വെള്ളത്തുണികൾ നല്ല ബ്രൈറ്റായിട്ട് തിളങ്ങാൻ വേണ്ടി, നല്ല വൈറ്റ്നസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബ്ലൂ ഡൈയാണ് നീലം എന്ന് പറയുന്നത്. നമ്മുടെ അവിടെ നിന്നും ഒരു ഇലയുടെ ഒരു സത്താണ് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രാക്റ്റാണ് ഈ നീലമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ആ നീലം ബ്രിട്ടീഷുകാരും മറ്റുള്ള പറങ്കികളും ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോയി അവരവരുടെ നാട്ടിൽ പൊന്നും വിലയ്ക്ക് വിറ്റിട്ടാണ് പല ആൾക്കാരും കാശുകാരന്മാരായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഒരു ഏറ്റവും വലിയ ഒരു മണി റിസോഴ്സായിരുന്നു നീലം വിൽക്കുക എന്ന് പറയുന്നത്. വലിയ കാശ് കൊടുത്തിട്ടാണ് അവർ വാങ്ങി കൊണ്ടുപോകാറ്. 1882 അഡോൾഫ് ബെയർ ആൻഡ് ഡ്രൂസൻ എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ അവരുടെ ലാബിൽ റിസർച്ച് ചെയ്യായിരുന്നു. റിസർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും കോസ്റ്റ്ലിയസ്റ്റ് ആയിട്ടുള്ള ഈ ഓർഗാനിക് കോമ്പൗണ്ടാണ് അന്നത്തെ കാലത്തെ ഈ നീലം. അവർ റിസർച്ച് നടത്തി ഈ നീലം അവർ ലാബിൽ കണ്ടുപിടിച്ചു. അതൊരു വലിയ ബ്രേക്ക് ത്രൂ കണ്ടുപിടുത്തമായിരുന്നു. ഒരു കപ്പൽ നീലം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ 10 കപ്പൽ നീലം കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ നീലത്തിന് ഒരു പേരിട്ടു സാർ. ആ പേര് മറ്റൊന്നല്ല, ഇൻഡിഗോ എന്നാണ് ഞങ്ങളതിന് പേരിട്ടത്. ഓക്കെ, ഇൻഡിഗോ. എന്താണ് ഇൻഡിഗോ അറിയോ നിങ്ങൾക്ക്? ഇന്ത്യാഗോ എന്നാണ് അവർ പറഞ്ഞത്. പോടാ പുല്ലേ ഇന്ത്യക്കാരാ, കാരണം ഞങ്ങളെ കുറേ കാലമായി പറ്റിക്കുകയാണ്. വി ഹാവ് മെയ്ഡ് ഇറ്റ് ഇൻ ദ ലാബ്. സോ എവ്രിഥിങ് ക്യാൻ ബി മെയ്ഡ് ആർട്ടിഫിഷ്യലി ഇൻ ദ ലാബ് എന്നവർ കൂടി തെളിയിച്ചു. അതോടുകൂടി ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്ന ആ ഒരു വലിയ ബ്രാഞ്ച് ഓഫ് കെമിസ്ട്രി ഹാസ് ഗ്രോൺ അപ്പ് ലൈക്ക് എനിത്തിങ് ആൻഡ് അബവ് ഓൾ സയൻസസ് നൗ ഇറ്റ് ഈസ് ഡോമിനേറ്റിംഗ് ദ വേൾഡ്. എന്തിനും നമ്മുടെ ഇപ്പോൾ പാത്രങ്ങളിൽ അടിപിടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടിംഗ്, ടെഫ്ലോൺ കോട്ടിംഗ് തൊട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കോട്ടിംഗ് തൊട്ട്, കവറിംഗ് തൊട്ട്, നമ്മുടെ ഡ്രസ്സ് തൊട്ട്, പാന തൊട്ട്, നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് തൊട്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് കണ്ടൻറ്റ്, എവ്രിഥിങ് ആസ് മെയ്ഡ് ഔട്ട് ഫ്രം ദിസ് ഓർഗാനിക് കെമിസ്ട്രി. സോ ഓർഗാനിക് കെമിസ്ട്രി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ അടുത്ത് ഞാൻ പറയുന്നു, മെയ്ക്ക് ഓർഗാനിക് കെമിസ്ട്രി ആസ് എ പാഷൻ, ബിക്കോസ് ഓർഗാനിക് കെമിസ്ട്രി ഹാസ് ചേഞ്ച് ദിസ് വേൾഡ്. ഈ ലോകം മാറ്റിമറിച്ചത് ഓർഗാനിക് കെമിസ്ട്രിയാണ്. ഓർഗാനിക് കെമിസ്ട്രി കണ്ടുപിടുത്തങ്ങളാണ്. ഓർഗാനിക് കെമിസ്ട്രി വിട്ട് കളയരുത്.